പലർക്കും സോളോ ഗെയിം 1.0 മറ്റിരിക്കുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു മൈൻക്രാഫ്റ്റ് ബിൽഡിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ ഒരു മാസത്തിന് ശേഷം ഗൈസ് നമ്മൾ വീണ്ടും ബിൽഡിംഗ് വീഡിയോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ മാസത്തെ ബിൽഡിംഗ് വീഡിയോ കാണത്തില്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം ഗൈസ്. ഓക്കെ, ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കേസ്, നമ്മൾ ഇന്നൊരു ബീക്കൺ ഉണ്ടാക്കാനാണ് പോകുന്നത്. ഹൗ ടു മേക്ക് എ ബീക്കൺ. ഓക്കെ, സോ അതിന് വേണ്ട ആവശ്യമുള്ളത് ഒരു ബീക്കണ്, ഒരു ബ്ലോക്ക് ഓഫ് അയൺ, ബ്ലോക്ക് ഓഫ് എമറാൾഡ്, ബ്ലോക്ക് ഓഫ് ഡയമണ്ട്, ബ്ലോക്ക് ഓഫ് നെതറൈറ്റ്. കേസ് നമ്മളിത് 4 ബീക്കൺ ഉണ്ടാക്കുന്നത് കേസ്. അതിനുള്ള 4 കളറുള്ള ഇത് വേണം. നെതറൈറ്റ് ബ്ലാക്ക് അല്ല, അപ്പോൾ ബ്ലാക്ക് ഗ്ലാസ് അങ്ങ് എടുക്കാം. ബ്ലാക്ക് ഗ്ലാസ് പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബ്ലാക്ക് സ്റ്റെയിനോട് ഗ്ലാസും വൈറ്റ് ഗ്ലാസ് ആവശ്യമുണ്ട് ഗൈസ്. വൈറ്റ് ഗ്രീൻ ഇതങ്ങനെ നൈസായിട്ട് അങ്ങ് എടുക്കുക. പിന്നെ നിൽക്കുന്നതാണ് ബ്ലൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെതറൈറ്റിൻ്റെ ഇതങ്ങ് ഉണ്ടാക്കി സെറ്റാക്കി വെക്കാട്ടോ. ഓക്കെ ഗൈസ്, ഇത് നല്ലൊരു ബീക്കനായിട്ടുണ്ട് ഗൈസ്. ബീക്കൺ ഉണ്ടാക്കാൻ അറിയാത്ത മനുഷ്യന്മാർക്കാണ് കേട്ടോ വേണ്ടി ഗൈസ്. ഇത് അറിയുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ലൈക്ക് അടിച്ചിട്ട് സബ്സ്ക്രൈബും ചെയ്തിട്ട്. ഓക്കെ ഗൈസ്, സ്മൂത്തായിട്ട് അയ്യോ ഗൈസ് പോയി. ഓക്കെ ഗൈസ്, നമ്മൾ ഇണങ്ങ് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ നടുഭാഗമാണ് കിട്ടാൻ പറ്റാത്ത. ഇതിൻ്റെ നടുഭാഗം എവിടെയാപ്പോൾ? വെയിറ്റ് സെക്കൻഡ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെയാണ് ഗൈസ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നു. ഇതാകുന്നു ബ്ലാക്ക് ലൈറ്റ് തന്നെ അല്ലേ ഗൈസ്? ഇതിന് ഏതൊക്കെ കളറെന്ന് മനസ്സിലാവില്ല. ഇത് ഇത്തിരി ഡാർക്കായിപ്പോയി. ഗ്ലാസ് സെക്ഷനിൽ ടൈനഡ് ഗ്ലാസ് നട്ടു നോക്കിയാലോ? ടൈനഡ് ഗ്ലാസ് ഒന്നും പറ്റില്ല. അപ്പോൾ ലൈൻ ഗ്ലാസ് അങ്ങനെ സെറ്റാക്കി വെച്ചു. ഇങ്ങനെ തന്നെ മതി. ഇതിന് ഏതാ കളറെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറങ്ങ് വെച്ചേക്ക്. ഓക്കെ ഗൈസ്, നമുക്കൊരു ബീക്കൺ കൂടി ഉണ്ടാക്കിയിട്ട് ഗൈസ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കട്ടോ. അത് ഡയമണ്ട് ബീ അല്ലാണ്ട് എമറാൾഡ് ബീക്ക് മതി ഗൈസ്. ഒരു ഇത്രയും ഭാഗത്ത് ഇങ്ങനെ മതി ഗൈസ്. ഓക്കെ, നമ്മൾ ഇങ്ങനെ അങ്ങ് സെറ്റാക്കിയേക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിന്റെ സെന്റർ ഭാഗം ഇത് തന്നെയല്ലേ? ഇല്ല ഗൈസ്, അപ്പോൾ ഈ ബീക്കർ അങ്ങ് സെറ്റ് ആയില്ല. ഓക്കെ, ഈ 4 ബ്ലോക്ക് കൂടിപ്പോയതാ. ഓക്കെ ഗൈസ്, ഇത് മൂഞ്ചിപ്പോയി. സാരല്ല ഗൈസ്, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ തൊട്ടുള്ള ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് അതിൻ്റെ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ. പിന്നെ അടുത്ത നെക്സ്റ്റ് ഏത് ബിൽഡിംഗ് വീഡിയോ വേണ്ടതെന്ന്
താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയട്ടെ ഗൈസ്. ഓക്കെ, സോ അടുത്തൊരു കിട്ടില്ല വീഡിയോ കാണാം. ഇറ്റ്സ് മീ സൈനിങ് ഔട്ട്. ഹാവ് എ നൈസ് ഡേ. ബൈ. ആ കബൂം.